ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇതിപ്പോ മൂന്നാമത്തെ ക്ലാസ് ആണ് ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ കുറെ പ്രോബ്ലംസ് ചെയ്തു ഈ ക്ലാസ്സിൽ കുറച്ചുകൂടെ പ്രോബ്ലംസ് നമ്മൾ ചെയ്യും ഈ ക്ലാസ്സോടുകൂടി ഡെഫിനിറ്റ് ഇന്റഗ്രൽ കഴിയും അപ്പം അതിൽ ഇന്നത്തെ ആദ്യത്തെ പ്രോബ്ലം ഇന്റഗ്രൽ 1 ടു ഇ ലോഗ് എക്സ് ഡി എക്സ് ലോഗ് എക്സിനെ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് നേരത്തെ അത് മറന്നുപോയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് പിന്നെ ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ് ആണ് അപ്ലൈ ചെയ്യേണ്ടത് അപ്പോൾ ലോഗ് എക്സിൻ്റെ ഇൻറ്റു ലോഗ് എക്സ് ഇൻറ്റു 1 എന്ന് എഴുതിയിട്ട് വേണം ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ലോഗ് എക്സ് ഇൻറ്റു 1 ഇൻറ്റു ഡി എക്സ് എന്ന് എഴുതാം എന്നിട്ട് ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ് അപ്ലൈ ചെയ്യും ഫസ്റ്റ് ഫംഗ്ഷൻ ലോഗ് എക്സ് സെക്കൻഡ് ഫംഗ്ഷൻ 1 ആണ് 1 ഇൻ്റെ ഇൻ്റഗ്രൽ ഇൻ്റഗ്രൽ ഓഫ് 1 ഇന്റഗ്രൽ 1 ഡി എക്സ് എന്നാണ് എഴുതുന്നത് അപ്പൊ ഇന്റഗ്രൽ ഡി എക്സ് ഇന്റഗ്രൽ ഡി എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് പിന്നീട് മൈനസ് ദെൻ ഇന്റഗ്രൽ സൈൻ ഫസ്റ്റ് ഫംഗ്ഷൻ ലോഗ് എക്സ് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം ലോഗ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ 1/x എന്ന് വരും ഇൻറ്റു പിന്നെ ഈ എക്സ് അങ്ങോട്ട് എഴുതണം അതായത് ഇന്റഗ്രൽ ഓഫ് ദി സെക്കൻഡ് ആണ് എക്സ് ആ എക്സ് അങ്ങോട്ട് എഴുതും ഇൻറ്റു ഡി എക്സ് എന്ന് എഴുതി ഈ എക്സും എക്സും ക്യാൻസൽ ആയിപ്പോ ഇത് എക്സ് ലോഗ് എക്സ് മൈനസ് ഇന്റഗ്രൽ ഡി എക്സ് എന്നാണ് വരുന്നത് എക്സ് എക്സ് വെട്ടി പോയാൽ ഇന്റഗ്രൽ ഡി എക്സ് ഇന്റഗ്രൽ ഡി എക്സ് ഈസ് എക്സ് ലിമിറ്റ് 1 ആൻഡ് ഇ ഇനി ചെയ്യേണ്ടത് ആദ്യം എക്സിന് പകരം ഇ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം ഈ ലോഗ് ടു ദി ഈ ലോഗ് മൈനസ് ഇന്ന് വരും അടുത്ത എക്സിന് 1 കൊടുക്കണം എക്സിന് 1 കൊടുക്കുമ്പോൾ 1 ലോഗ് 1 മൈനസ് 1 ലോഗരിതം ഓഫ് ഇ എന്ന് പറയുന്നത് 1 ആണ് അപ്പൊ ഇത് ഇ ഇൻറ്റു 1 മൈനസ് ഇ മൈനസ് 1 ഇൻറ്റു ലോഗ് 1 ലോഗ് 1 എന്ന് പറയുന്നത് 0 ആണ് അപ്പൊ ഇത് 0 മൈനസ് 1 ഇ മൈനസ് ഇ 0 ഇത് മൈനസ് മൈനസ് പ്ലസ് 1 ആൻസർ പ്ലസ് 1 ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അടുത്ത പ്രോബ്ലം ഇന്റഗ്രൽ 0 ടു പൈ ബൈ 4 സിക്സ് സ്ക്വയർഡ് എക്സ് ബൈ 1 പ്ലസ് ടാൻ എക്സ് ഡി എക്സ് ഇവിടെ ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു ക്വാണ്ടിറ്റിക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയിട്ട് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ മറ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാവണം ഇവിടെ സിക്സ് സ്ക്വയർഡ് എക്സ് ഉണ്ട് 1 പ്ലസ് ടാൻ എക്സ് ഉണ്ട് ടാൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ സിക്സ് സ്ക്വയർഡ് എക്സ് അത് ന്യൂമറേറ്ററിലുണ്ട് അപ്പോൾ നമുക്ക് ചിന്തിക്കാം ഇവിടുത്തെ സബ്സ്റ്റിറ്റ്യൂഷൻ 1 പ്ലസ് ടാൻ എക്സ് ആയിരിക്കുമെന്ന് എന്നാൽ സിക്സ് സ്ക്വയർഡ് എക്സിന് പകരം യു എന്ന് കൊടുത്താൽ നമുക്ക് ഒരിക്കലും ടാൻ എക്സ് കിട്ടത്തില്ല ഡിഫറൻഷിയേറ്റ് ചെയ്താൽ എന്നാൽ ടാൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ സിക്സ് സ്ക്വയർഡ് കിട്ടുകയും ചെയ്യും അപ്പോൾ എന്ത് ചെയ്യണം 1 പ്ലസ് ടാൻ എക്സിന് 1 ഡിഫറൻഷിയേറ്റ് ചെയ്താൽ 0 ആയിപ്പോൾ അതുകൊണ്ട് അത് അതുകൂടെ ചേർത്ത് എഴുതാം നമുക്ക് 1 പ്ലസ് ടാൻ എക്സിന് പകരം യു എന്ന് എഴുതാം ഔട്ട്പുട്ട് 1 പ്ലസ് ടാൻ എക്സ് ഈക്വൽ ടു യു ഇനി ഈ 1 പ്ലസ് ടാൻ എക്സിനെ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്യണം 1 ഡിഫറൻഷിയേറ്റ് ചെയ്താൽ 0 ടാൻ എക്സിന് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ സിക്സ് സ്ക്വയർ എക്സ് അപ്പൊ ഇവിടെ സിക്സ് സ്ക്വയർ എക്സ് ഡി എക്സിന് പകരം ഡി ഒന്ന് കൊടുക്കാം 1 പ്ലസ് ടാൻ എക്സിന് പകരം യു എന്ന് കൊടുക്കാം ഇവിടെ എന്ത് വരും ഇന്റഗ്രൽ ഡി യു ബൈ യു എന്ന് വരും ഡി യു ബൈ യു അപ്പോൾ 1/u 1/x 1/x ന്റെ ഇന്റഗ്രൽ ലോഗ് എക്സ് ആണ് അപ്പോൾ 1/u ന്റെ ഇന്റഗ്രൽ ലോഗ് യു ഈക്വൽ ടു യു എന്ന് പറയുന്നത് 1 പ്ലസ് ടാൻ എക്സ് ലോഗ് 1 പ്ലസ് ടാൻ എക്സ് ലിമിറ്റ് 0 പൈ ബൈ 4 ആദ്യം ചെയ്യേണ്ടത് എക്സിന് പകരം പൈ ബൈ 4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം ലോഗ് 1 പ്ലസ് ടാൻ പൈ ബൈ 4 ലോഗ് 1 പ്ലസ് ടാൻ പൈ ബൈ 4 മൈനസ് എക്സിന് പകരം 0 ലോഗ് 1 പ്ലസ് ടാൻ 0 അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞു ഇനി നമുക്ക് വാല്യൂ എഴുതണം ടാൻ 45 ഡിഗ്രി ടാൻ 45 ഡിഗ്രി സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ് ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ് ടാൻ 45 എന്ന് പറഞ്ഞാൽ 1 ആണ് ടാൻ 0 എന്ന് പറഞ്ഞാൽ 0 അപ്പോൾ ഇവിടെ ലോഗ്
1 plus 1 tan 45 1 on minus log 1 plus 0 tan 0 0 on 1 plus 1 is 2 therefore log 2 minus log 1 log 1 namakariyam 0 on answer log 2 ennu kittu ഇവിടെ പ്രോബ്ലം ഇന്റഗ്രൽ 0 ടു പൈ 1 മൈനസ് സൈൻ എക്സ് ബൈ എക്സ് പ്ലസ് കോസ് എക്സ് എന്നാണ് വരുന്നത് 1 മൈനസ് സൈൻ എക്സ് ബൈ എക്സ് പ്ലസ് കോസ് എക്സ് ഇതിൽ 1 മൈനസ് സൈൻ എക്സിന് പകരമാണോ യു എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് എക്സ് പ്ലസ് കോസ് എക്സിന് പകരമാണോ യു എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കണം എക്സ് പ്ലസ് കോസ് എക്സിന് പകരം യു കൊടുത്താൽ എക്സ് പ്ലസ് കോസ് എക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 1 എക്സിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ 1 എന്ന് കിട്ടും കോസ് എക്സിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ മൈനസ് സൈൻ എക്സ് എന്ന് കിട്ടും അപ്പോൾ 1 മൈനസ് സൈൻ എക്സ് എന്ന് കിട്ടും അത് ന്യൂമറേറ്ററിലുണ്ട് അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ ഇവിടെ എക്സ് പ്ലസ് കോസ് എക്സിന് പകരം യു ഈ ഡിനോമിനേറ്ററിന് പകരം യു എന്ന് കൊടുത്തു ഇനി നിങ്ങൾ ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എക്സിന് ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 1 കോസ് എക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ മൈനസ് സൈൻ എക്സ് into dx is equal to du x ne differentiate edal 1 cos x ne differentiate edal minus sin so 1 minus sin x into dx is equal to du is equal to integral 1 minus sin x into dx du by x plus cos x u du by u is equal to 1 by u ne integrate edal log u nu irukku യു ഇന് പകരം എക്സ് പ്ലസ് കോസ് എക്സ് ലിമിറ്റ് 0 പൈ ഇനി ആദ്യം നിങ്ങൾ എക്സിന് പൈ എന്ന് കൊടുക്കുന്നു മൈനസ് എക്സിന് 0 എന്ന് കൊടുക്കുന്നു ഇനി കോസ് പൈയുടെ വാല്യൂ എന്താണെന്ന് എഴുതണം കോസ് പൈ എന്ന് പറഞ്ഞാൽ കോസ് 180 ഡിഗ്രി അതായത് മൈനസ് 1 എന്ന് വരും ലോഗ് പൈ മൈനസ് 1 മൈനസ് ലോഗ് കോസ് 0 വാല്യൂ 1 ആണ് ഇത് 0 ആണ് കോസ് 0 വാല്യൂ 1 ലോഗ് 1 ലോഗ് 1 എന്ന് പറഞ്ഞാൽ 0 ആണ് log pi minus 1 is the answer അടുത്ത പ്രോബ്ലം ഇന്റഗ്രൽ 0 ടു 1 2x plus 1 by x squared plus x plus 1 ഇവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും x squared plus x plus 1 നെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 2x plus 1 കിട്ടുമെന്ന് അപ്പോൾ x squared plus x plus 1 ന് പകരം u എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം x സ്ക്വയറിന് ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 2x പ്ലസ് 1 നെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 1 x നെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 1 is equal to du x സ്ക്വയർ പ്ലസ് x പ്ലസ് 1 u x സ്ക്വയറിന് ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 2x 1 നെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ 1 അപ്പോൾ 2x പ്ലസ് 1 dx is equal to du ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ഇന്റഗ്രൽ 2x plus 1 dx ന് പകരം du by x squared plus x plus 1 ന് പകരം u du by u 1 by u ന്റെ ഇന്റഗ്രൽ log u is equal to log u ന് പകരം x squared plus x plus 1 ലിമിറ്റ് 0 1 ആദ്യം x ന് 1 കൊടുക്കണം അപ്പോൾ log 1 സ്ക്വയർഡ് പ്ലസ് 1 പ്ലസ് 1 മൈനസ് ലോഗ് അടുത്ത എക്സിന് 0 എടുക്കുമ്പോൾ 0 സ്ക്വയർഡ് പ്ലസ് 0 പ്ലസ് 1 0 പ്ലസ് 0 പ്ലസ് 1 ഇസ് ഈക്വൽ ടു ലോഗ് 3 മൈനസ് ഇത് ലോഗ് 1 ലോഗ് 1 0 0 പ്ലസ് 0 പ്ലസ് 1 1 അപ്പോൾ ലോഗ് 1 ആണ് ലോഗ് 1 0 ആണ് അതാണ് ഈ 0 എഴുതിയിരിക്കുന്നത്
log 1 squared plus 1 plus 1 log 3 nu varum log 3 minus 0 adutha problem integral 1 to 2 x squared plus 1 by x cube plus 3x dx ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഏതിനു പകരമാണ് യു എന്ന് കൊടുക്കേണ്ടത് എക്സ് ക്യൂബ് പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ഒരിക്കലും എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സ് കിട്ടില്ല എന്നാൽ എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ അത് കിട്ടുകയും ചെയ്യും അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തേണ്ടത് എന്താണ് പുട്ട് എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സ് ഈസ് ഈക്വൽ ടു യു ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സിനെ എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ത്രീ എക്സ് സ്ക്വയർഡ് എക്സ് ക്യൂബിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ത്രീ എക്സ് സ്ക്വയർഡ് അത് സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ് എക്സ് റൈസ് ടു എന്നിൻ്റെ സ്റ്റാൻഡേർഡ് റിസൾട്ട് എക്സ് റൈസ് ടു എന്നിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ എൻ ഇൻറ്റു എക്സ് റൈസ് ടു എൻ മൈനസ് വൺ അപ്പോൾ ഇവിടെ എന്ത് വരും ത്രീ ഇൻറ്റു എക്സ് റൈസ് ടു ത്രീ മൈനസ് വൺ അപ്പം ത്രീ എക്സ് സ്ക്വയർഡ് പ്ലസ് ത്രീ ഇൻറ്റു എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ വൺ ഫോർ ഇൻറ്റു ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി യു ഇവിടെ ഒരു ത്രീ കോമൺ ഉണ്ട് ആ ത്രീ പുറത്തെടുക്കണം ത്രീ ഇൻറ്റു എക്സ് സ്ക്വയർഡ് പ്ലസ് വൺ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി യു ഡിവൈഡ് ബൈ ത്രീ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എക്സ് സ്ക്വയർഡ് പ്ലസ് വൺ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി യു ബൈ ത്രീ ഇനി ഇതാ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇന്റഗ്രൽ എക്സ് സ്ക്വയർഡ് പ്ലസ് വൺ ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഡി യു ബൈ ത്രീ ബൈ യു എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സ് യു അപ്പോൾ വൺ ബൈ ത്രീ ഇൻറ്റു ഇന്റഗ്രൽ ഡി യു ബൈ യു വരും വൺ ബൈ യുടെ ഇന്റഗ്രേറ്റ് ചെയ്താൽ ലോഗ് യു വൺ ബൈ ത്രീ ലോഗ് യു ഇസ് ഈക്വൽ ടു വൺ ബൈ ത്രീ ലോഗ് യുവിന് പകരം എക്സ് ക്യൂബ് പ്ലസ് ത്രീ എക്സ് ലിമിറ്റ് വൺ ടു ആദ്യം നിങ്ങൾ എക്സിന് പകരം ടു കൊടുക്കണം ടു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം അപ്പോൾ ലോഗ് എക്സിന് പകരം ടു ആകുമ്പോൾ ടു ക്യൂബ് പ്ലസ് ത്രീ ഇൻറ്റു ടു എക്സിന് ടു അപ്പം ടു ക്യൂബ് പ്ലസ് ത്രീ ഇൻറ്റു ടു മൈനസ് ലോഗ് എക്സിന് വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം വൺ ക്യൂബ് പ്ലസ് ത്രീ ഇൻറ്റു വൺ ഇസ് ഈക്വൽ ടു വൺ ബൈ ത്രീ ഇൻറ്റു ലോഗ് ടു ക്യൂബ് എന്ന് പറയുന്നത് എയ്റ്റ് ആണ് ത്രീ ഇൻറ്റു ടു സിക്സ് ആണ് എയ്റ്റ് പ്ലസ് സിക്സ് ഫോർട്ടീൻ മൈനസ് ലോഗ് വൺ ക്യൂബ് വൺ ആണ് ത്രീ ഇൻറ്റു വൺ ത്രീ ആണ് അപ്പം ത്രീ പ്ലസ് വൺ ഫോർ ഇങ്ങനെ ചെയ്താൽ മതി ഇതാണ് എൻ്റെ ആൻസർ അപ്പോൾ നിങ്ങളിത് എഴുതി എഴുതി പഠിക്കണം രണ്ടു മൂന്ന് തവണ എഴുതി പഠിച്ചാൽ നിങ്ങൾക്ക് വലിയ തെറ്റത്തില്ല ഹലോ സ്റ്റുഡൻസ് ഡെഫിനിറ്റ് ഇൻ്റഗ്രലിലെ അടുത്ത പ്രോബ്ലമാണ് എഴുതിയേക്കുന്നത് ഇത് പലതവണ ചോദിച്ചിട്ടുള്ള പ്രോബ്ലമാണ് അത് ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഇവിടെ എൻ്റെ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ എഴുതിയിട്ടുണ്ട് ഇവിടെ ചെയ്യേണ്ടത് ഇൻ്റഗ്രൽ സീറോ ടു പൈ വൺ ബൈ വൺ പ്ലസ് സൈൻ എക്സ് ഇത് വൺ ബൈ വൺ മൈനസ് കോസ് എക്സ് എന്ന് വരാം വൺ ബൈ വൺ മൈനസ് സൈൻ എക്സ് എന്ന് വരാം വൺ ബൈ വൺ പ്ലസ് കോസ് എക്സ് എന്ന് വരാം ഇങ്ങനെ ഏത് രൂപത്തിൽ വന്നാലും ഇത് ചെയ്യേണ്ടത് ഇവിടെ വൺ പ്ലസ് സൈൻ എക്സ് ആണ് ഡിനോമിനേറ്ററിൽ വൺ പ്ലസ് സൈൻ എക്സ് ആണ് വരുന്നത് ഈ വൺ പ്ലസ് സൈൻ എക്സിൻ്റെ കോഞ്ചുഗേറ്റ് എന്ന് പറയുന്നത് പ്ലസ്സിന് പകരം മൈനസ് കൊടുത്താൽ കിട്ടുന്ന ക്വാണ്ടിറ്റിയാണ് അപ്പോൾ വൺ പ്ലസ് സൈൻ എക്സിന് കോഞ്ചുഗേറ്റ് വൺ മൈനസ് സൈൻ എക്സ് ഈ വൺ മൈനസ് സൈൻ എക്സ് കൊണ്ട് നിങ്ങൾ ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും മൾട്ടിപ്ലൈ ആണ് അപ്പോൾ ഇവിടെ ഈ ഇതിൽ ഈ സെക്ഷനല്ലേ നിങ്ങൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വൺ മൈനസ് സൈൻ എക്സ് കൊണ്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യണം അപ്പോൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വെട്ടിപ്പോയാൽ വൺ ബൈ വൺ പ്ലസ് സൈൻ എക്സ് തന്നെ കിട്ടും അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ വൺ പ്ലസ് സൈൻ എക്സിൻ്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും മൾട്ടിപ്ലൈ ചെയ്യണം ഇത് എ പ്ലസ് ബി ഇത് എ മൈനസ് ബി എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി ഇത് എ പ്ലസ് ബി ഇത് എ മൈനസ് ബി എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എ സ്ക്വയർഡ് മൈനസ് ബി സ്ക്വയർഡ് ആണ് ഇവിടെ എയുടെ സ്ഥാനത്ത് വൺ അപ്പോൾ വൺ സ്ക്വയർഡ് വൺ മൈനസ് ബി സ്ക്വയർഡ് ബിയുടെ സ്ഥാനത്ത് സൈൻ എക്സ് അപ്പോൾ സൈൻ സ്ക്വയർഡ് എക്സ് ന്യൂമറേറ്ററിൽ വൺ മൈനസ് സൈൻ എക്സ് വൺ മൈനസ് സൈൻ എക്സ് ബൈ വൺ മൈനസ് സൈൻ സ്ക്വയർഡ് എക്സ് എന്ന് നിങ്ങൾക്ക് കിട്ടും ഇനി ഈ വൺ മൈനസ് സൈൻ സ്ക്വയർഡ് എക്സിന് പകരം കോസ് സ്ക്വയർഡ് എക്സ് എന്ന് എഴുതാം അത് ട്രിഗണോമെട്രിയിലെ റിസൾട്ടാണ് അപ്പോൾ വൺ മൈനസ് സൈൻ സ്ക്വയർഡിനെ റീപ്ലേസ് ചെയ്ത് കോസ് സ്ക്വയർഡ് എക്സ് എഴുതി അപ്പോൾ വൺ മൈനസ് സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർഡ് എക്സ് ഇനി ചെയ്യേണ്ടത് ന്യൂമറേറ്ററിൽ വൺ ഉണ്ട് സൈൻ എക്സ് ഉണ്ട് അതിന് ഓരോ നിരയും കോസ് സ്ക്വയർഡ് എക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം അപ്പോൾ വൺ ബൈ കോസ് സ്ക്വയർഡ് എക്സ് എന്ന് വരും ഇവിടെ മൈനസ് ആണ് അപ്പം മൈനസ് സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർഡ് എക്സ് വൺ ബൈ കോസ് എന്ന് പറഞ്ഞാൽ സീക്ക് ആണ് വൺ ബൈ കോസ് സ്ക്വയർഡ് എക്സ് എന്ന് പറഞ്ഞാൽ സീക്ക് സ്ക്വയർഡ് എക്സ് അപ്പോൾ ഇവിടെ വൺ ബൈ കോസ് സ്ക്വയർഡ് എക്സിന് പകരം സീക്ക് സ്ക്വയർഡ് എക്സ് എന്ന് കൊടുക്കും
മൈനസ് ഇത് സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർഡ് എക്സ്. സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർഡ് എക്സ് നമുക്ക് കോസ് സ്ക്വയർഡ് എക്സ് ആകും കോസ് എക്സ് ഇൻറ്റു കോസ് എക്സ് എന്നെഴുതാം. ഒരു സൈൻ എക്സ് ബൈ കോസ് എക്സും പിന്നെ ഒരു വൺ ബൈ കോസ് എക്സും വരും. സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർഡ് എക്സ് എന്ന് പറഞ്ഞാൽ സൈൻ എക്സ് ബൈ കോസ് എക്സ് ഇൻറ്റു വൺ ബൈ കോസ് എക്സ്. വൺ ബൈ കോസ് എക്സ് എന്ന് പറഞ്ഞാൽ സീക് എക്സ് ആണ്. സൈൻ എക്സ് ബൈ കോസ് എക്സ് എന്ന് പറഞ്ഞാൽ ടാൻ എക്സ് ആണ്. ഇത് സ്റ്റാൻഡേർഡ് റിസൾട്ടാണ്. ഇന്റഗ്രൽ സീക് സ്ക്വയർഡ് എക്സ് എന്ന് പറഞ്ഞാൽ ടാൻ എക്സ് ആണ്. ഇന്റഗ്രൽ സീക്കൻഡ് എക്സ് ടാൻ എക്സ് എന്ന് പറഞ്ഞാൽ സീക്കൻഡ് എക്സ് ആണ്. ലിമിറ്റ് സീറോ പൈ. ഇനി ആദ്യം ചെയ്യേണ്ടത് എക്സിന് പകരം നിങ്ങൾ പൈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പം ടാൻ പൈ മൈനസ് സീക് പൈ എന്ന് വരും. അതാണ് അപ്പർ ലിമിറ്റ്. ദെൻ മൈനസ് എക്സിന് പകരം സീറോ എടുത്താൽ ടാൻ സീറോ മൈനസ് സീക് സീറോ. ടാൻ 180 സീറോ ആണ്. അപ്പോൾ സീറോ മൈനസ് സീക് 180 എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. മൈനസ് ടാൻ സീറോ സീറോ ആണ്, സീക് സീറോ വൺ ആണ്. അപ്പോൾ സീറോ മൈനസ് വൺ. ഇത് മൈനസ് മൈനസ് പ്ലസ് വൺ ആണ്, ഇത് മൈനസ് മൈനസ് പ്ലസ് വൺ ആണ്. അപ്പോൾ വൺ പ്ലസ് വൺ ഈസ് ഈക്വൽ ടു ടു. ഇത് നിങ്ങൾ പലതവണ എഴുതി പഠിക്കും. ഈ പ്രോബ്ലം ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സോൾവ് ചെയ്ത് നോക്കാം. നമുക്ക് ട്രിഗണോമെട്രിയിലെ ഫസ്റ്റ് ഫണ്ടമെൻ്റൽ റിസൾട്ട് എന്ന് പറയുന്നത് സൈൻ സ്ക്വയർഡ് തീറ്റ പ്ലസ് കോസ് സ്ക്വയർഡ് തീറ്റ ഈസ് ഈക്വൽ ടു വൺ എന്ന റിസൾട്ടുണ്ട്. അതാണ് ഫസ്റ്റ് ഫണ്ടമെൻ്റൽ റിസൾട്ട് ഓഫ് ട്രിഗണോമെട്രി. സൈൻ സ്ക്വയർഡ് തീറ്റ പ്ലസ് കോസ് സ്ക്വയർഡ് തീറ്റ ഈസ് ഈക്വൽ ടു വൺ. അപ്പോൾ ഈ വണ്ണിന് പകരം നമുക്ക് സൈൻ സ്ക്വയർഡ് തീറ്റ പ്ലസ് കോസ് സ്ക്വയർഡ് തീറ്റ എന്ന് എഴുതാം. ഇവിടെ പക്ഷേ എക്സ് ആയതുകൊണ്ട് സൈൻ സ്ക്വയർഡ് എക്സ് പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ് എന്ന് എഴുതണം. ഈ വണ്ണിന് പകരം സൈൻ സ്ക്വയർഡ് എക്സ് പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ്. അത് ട്രിഗണോമെട്രിയിലെ റിസൾട്ട് ആണ്. വൺ ഇസ് ഈക്വൽ ടു സൈൻ സ്ക്വയർഡ് എക്സ് പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ്. ഇനി സൈൻ ടു എക്സിന്റെ ട്രിഗണോമെട്രിയിൽ റിസൾട്ട് ഉണ്ട്, മൾട്ടിപ്പിൾ ആംഗിൾ ആണ്. സൈൻ ടു എക്സിന്റെ റിസൾട്ട് ടു സൈൻ എക്സ് കോസ് എക്സ്. സൈൻ ടു എക്സിന് പകരം ടു സൈൻ എക്സ് കോസ് എക്സ് എഴുതി. ഇതിൽ നമുക്ക് എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി എന്ന് വായിക്കാം. സൈൻ എക്സിന് എ അപ്പോൾ എ സ്ക്വയർഡ്, കോസ് എക്സിന് ബി അപ്പം ബി സ്ക്വയർഡ്. അപ്പോൾ എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു ഇൻറ്റു സൈൻ എക്സ് എ കോസ് എക്സ് ബി അപ്പം ടു എ ബി. എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി സീക്വൽ ടു ഇൻ്റഗ്രൽ എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി എന്ന് പറഞ്ഞാൽ എ പ്ലസ് ബി ദി ഹോൾ സ്ക്വയർഡ്. അപ്പോൾ സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ദി ഹോൾ സ്ക്വയർഡ്. സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ദി ഹോൾ സ്ക്വയർഡ് ഇൻറ്റു ഡി എക്സ് എന്ന് വരും. സൈൻ സ്ക്വയർഡ് എക്സ് പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ് പ്ലസ് ടു സൈൻ എക്സ് കോസ് എക്സ്. എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി. എ പ്ലസ് ബി ദി ഹോൾ സ്ക്വയർഡ്. അപ്പോൾ സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ദി ഹോൾ സ്ക്വയർഡ്. റൂട്ട് ഓഫ് സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ദി ഹോൾ സ്ക്വയർഡ് ഈസ് സൈൻ എക്സ് പ്ലസ് കോസ് എക്സ്. ഇന്റഗ്രൽ സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് എന്ന് വരും. സൈൻ എക്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ അറിയാം, കോസ് എക്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ അറിയാം. സൈൻ എക്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്താൽ മൈനസ് കോസ് എക്സ്. കോസ് എക്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ സൈൻ എക്സ് എന്ന് വരും. ലിമിറ്റ് സീറോ പൈ ബൈ ടു. എക്സിന് നിങ്ങൾ ആദ്യം പൈ ബൈ ടു കൊടുക്കുക. മൈനസ് കോസ് പൈ ബൈ ടു പ്ലസ് സൈൻ പൈ ബൈ ടു എന്ന് കിട്ടും. എക്സിന് പകരം പൈ ബൈ ടു കൊടുത്തു. മൈനസ് കോസ് പൈ ബൈ ടു പ്ലസ് സൈൻ പൈ ടു. ഇതിന് മൈനസ് കൊടുക്കും. മൈനസ് എക്സിന് പകരം സീറോ. ഇവിടെ മൈനസ് ഉണ്ടാവും, മൈനസ് കോസ് സീറോ. മൈനസ് കോസ് സീറോ പ്ലസ് സൈൻ സീറോ എന്ന് കിട്ടും. കോസ് 90 സീറോ എന്നറിയാം, അപ്പോൾ ഇത് സീറോ. സൈൻ 90 വൺ ആണെന്നറിയാം, പ്ലസ് വൺ. മൈനസ് മൈനസ് കോസ് സീറോ വൺ പ്ലസ് സൈൻ സീറോ സീറോ. കോസ് 90 സീറോ, സൈൻ 90 വൺ. മൈനസ് ബ്രാക്കറ്റ് മൈനസ് കോസ് സീറോ, കോസ് സീറോ വൺ അപ്പോൾ മൈനസ് വൺ പ്ലസ് സൈൻ സീറോ സീറോ. ഇത് വൺ. മൈനസ് മൈനസ് പ്ലസ്, വൺ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു ടു. ഇതാണ് ആൻസർ. ഈ ക്വസ്റ്റ്യനും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇവിടെ നേരത്തെ വൺ പ്ലസ് സൈൻ ടു എക്സിൻ്റെ സ്ഥാനത്ത് ഇവിടെ വൺ പ്ലസ് സൈൻ എക്സ് എന്നാണ്. സൈൻ എക്സിൻ്റെ സബ് മൾട്ടിപ്പിൾ ആംഗിൾ എന്ന് പറയും. അതിൻ്റെ ഫോർമുല ഇതാണ്, ടു സൈൻ എക്സ് ബൈ ടു, ടു സൈൻ എക്സ് ബൈ ടു കോസ് എക്സ് ബൈ ടു. അപ്പോൾ സൈൻ എക്സിന് പകരം ടു സൈൻ എക്സ് ബൈ ടു കോസ് ബൈ കോസ് എക്സ് ബൈ ടു എന്ന് എഴുതാം. വണ്ണിന് പകരം സൈൻ സ്ക്വയർഡ് എക്സ് ബൈ ടു പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ് ബൈ ടു. അതായത് സൈൻ സ്ക്വയർഡ് തീറ്റ പ്ലസ് കോസ് സ്ക്വയർഡ് തീറ്റ വൺ ആണ്. അതുപോലെ സൈൻ സ്ക്വയർഡ് എക്സ് ബൈ ടു പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ് ബൈ ടു വൺ ആണ്. അപ്പോൾ വണ്ണിന് പകരം സൈൻ സ്ക്വയർഡ് എക്സ് ബൈ ടു പ്ലസ് കോസ് സ്ക്വയർഡ് എക്സ് ബൈ ടു പ്ലസ് സൈൻ എക്സിന് പകരം ടു സൈൻ എക്സ് ബൈ ടു കോസ് എക്സ് ബൈ ടു. ഇത് എ സ്ക്വയർഡ്, ഇത് ബി സ്ക്വയർഡ്, ഇത് ടു എ ബി. എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി എന്ന് പറഞ്ഞാൽ എ പ്ലസ് ബി ദി ഹോൾ സ്ക്വയർഡ് ആണ്. അപ്പോൾ റൂട്ട് ഓഫ് എ പ്ലസ് ബി ദി ഹോൾ സ്ക്വയർഡ് എന്ന് വരും, ഇൻ ടു ഡി എക്സ്. സോ റൂട്ടും സ്ക്വയർ റൂട്ടും റൂട്ടും കൂടെ പോയി കഴിഞ്ഞാൽ സ്ക്വയറും റൂട്ടും കൂടെ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ സൈൻ എക്സ് ബൈ ടു പ്ലസ് കോസ് എക്സ് ബൈ ടു എന്ന് വരും. സൈൻ എക്സ് ബൈ ടു പ്ലസ് കോസ് എക്സ് ബൈ ടു എന്ന് വരും. ഇനി നിങ്ങൾ സൈൻ എക്സ് ബൈ ടുവിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം, കോസ് എക്സ് ബൈ ടുവിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം. സൈനിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്താൽ മൈനസ് കോസ്, മൈനസ് കോസ് എക്സ് ബൈ ടു ഡിവൈഡഡ് ബൈ എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ്. എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് വൺ ബൈ ടു ആണ് ഇവിടെ. വൺ ബൈ ടു പ്ലസ് കോസ് എക്സ് ബൈ ടുവിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം. കോസിൻ്റെ ഇൻറ്റഗ്രലിൽ സൈൻ, അപ്പോൾ സൈൻ എക്സ് ബൈ ടു. ഡിവൈഡഡ് ബൈ എക്സിന്റെ കോഫിഷ്യന്റ് വൺ ബൈ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ലിമിറ്റ് സീറോ പൈ ബൈ ടു. മനസ്സിലായല്ലോ, സൈൻ എക്സ് ബൈ ടുവിനെ ഇന്റഗ്രേറ്റ് ചെയ്താൽ മൈനസ് കോസ് എക്സ് ബൈ ടു ഡിവൈഡഡ് ബൈ എക്സിന്റെ കോഫിഷ്യന്റ് വൺ ബൈ ടു. അതുപോലെ കോസ് എക്സ് ബൈ ടുവിനെ ഡിഫറൻഷ്യൽ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ സൈൻ എക്സ് ബൈ ടു ബൈ വൺ ബൈ ടു. ഈ ടു ന്യൂമറേറ്ററിൽ പോകും, മൈനസ് ടു കോസ് എക്സ് ബൈ ടു. ഈ ടുവിൻ ന്യൂമറേറ്ററിൽ പോകും, പ്ലസ് ടു സൈൻ എക്സ് ബൈ ടു. സീറോ ടു പൈ ബൈ ടു. ഇനി ചെയ്യേണ്ടത് എക്സിന് നിങ്ങൾ പൈ ബൈ ടു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, അപ്പർ ലിമിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. മൈനസ് ടു കോസ് പൈ ബൈ ടു ബൈ ടു പ്ലസ് ടു സൈൻ പൈ ബൈ ടു ബൈ ടു കോസ് എക്സ് ബൈ ടു. അപ്പോൾ എക്സിന് പകരം പൈ ബൈ ടു. ഇതാണ് അപ്പർ ലിമിറ്റ് മൈനസ് ലോവർ ലിമിറ്റ്. എക്സിന് സീറോ എടുക്കണം, മൈനസ് ടു കോസ് സീറോ, സീറോ ബൈ ടു സീറോ ആണ്, പ്ലസ് ടു സൈൻ സീറോ. ഇനി ഇതെന്താ നോക്കണം, ഇത് കോസ് പൈ ബൈ ഫോർ ആണ്. കോസ് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ വൺ ബൈ റൂട്ട് ടു. പൈ ബൈ ടു ബൈ ടു ഈസ് പൈ ബൈ ഫോർ. കോസ് ഫോർട്ടി ഫൈവ് വൺ ബൈ റൂട്ട് ടു. മൈനസ് ടു ഇൻറ്റു വൺ ബൈ റൂട്ട് ടു പ്ലസ് ടു ഇൻറ്റു ഇത് സൈൻ ഫോർട്ടി ഫൈവ് എന്ന് വരും. സൈൻ ഫോർട്ടി ഫൈവ് വൺ ബൈ റൂട്ട് ടു മൈനസ് മൈനസ് ടു ഇൻറ്റു കോസ് സീറോ വൺ പ്ലസ് ടു ഇൻറ്റു സൈൻ സീറോ സീറോ. ഇത് സൈൻ പൈ ബൈ ഫോർ, ഇത് കോസ് പൈ ബൈ ഫോർ. വൺ ബൈ റൂട്ട് ടു, ഇത് വൺ ബൈ റൂട്ട് ടു. മൈനസ് ടു ഇൻറ്റു വൺ ബൈ റൂട്ട് ടു പ്ലസ് ടു ഇൻറ്റു വൺ ബൈ റൂട്ട് ടു മൈനസ് മൈനസ് ടു ഇൻറ്റു കോസ് സീറോ വൺ മൈനസ് ടു ഇൻറ്റു വൺ പ്ലസ് സൈൻ സീറോ സീറോ. ഇത് രണ്ടും ക്യാൻസൽ ആയിപ്പോൾ പ്ലസും മൈനസും ആണ്. ഇത് മൈനസ് മൈനസ് പ്ലസ് ടു. ഇതും ഈ പ്രോബ്ലം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതോടെ നമ്മൾ ഡെഫിനിറ്റ് ഇൻ്റർവെല് കഴിഞ്ഞു, അപ്പോൾ യൂണിറ്റ് ത്രീ കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ അടുത്ത യൂണിറ്റിലോട്ട് പോവുകയാണ് അടുത്ത വീഡിയോയിൽ.